നമ്മൾ പലപ്പോഴും ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ കേട്ട ഒരു അനൗൺസ്മെന്റ് ആയിരിക്കാം, ഡ്യൂറിങ് ടേക്ക് ഓഫ് ആൻഡ് ലാൻഡിംഗ് വിൻഡോ ഷെയ്ഡേഴ്സ് അടച്ചു വെക്കാൻ പാടില്ല എന്ന്. പുറത്തത്തെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി മാത്രമാണോ ഈ ഒരു കാര്യം പറയുന്നത്? മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് ടേക്ക് ഓഫ് ആൻഡ് ലാൻഡിംഗ് എന്ന് പറയുന്നത് മോസ്റ്റ് കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻസ് ആണ്. ഈ ഒരു സിറ്റുവേഷനിൽ പല എമർജൻസീസും വരാനുള്ള കാരണമുണ്ട്. അപ്പോൾ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് റീസൺ എന്ന് പറയുന്നത് സേഫ്റ്റി തന്നെയാണ്. നമ്മളുടെ ഐസിന് കപ്പിൾസ് ഓഫ് സെക്കൻഡ്സ് ആവശ്യമുണ്ട് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇൻസൈഡ് ദ എയർക്രാഫ്റ്റ് ലൈറ്റും അതുപോലെ തന്നെ പുറത്തത്തെ ലൈറ്റും ഓൾവേസ് ഡിഫറെൻ്റ് ആയിരിക്കാം, ഡേ ടൈമിലായാലും നൈറ്റ് ടൈമിലായാലും. സോ നമ്മളുടെ ഐസ് ഓൾവേസ് സെറ്റ് ചെയ്തിരിക്കുന്നത് പുറത്തത്തെ ലൈറ്റിനനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫ്ലൈറ്റിലെ ലൈറ്റ്സ് ഒക്കെ ഡിം ചെയ്യുന്നതായിട്ടും ലാൻഡിങ്ങിലും ടേക്ക് ഓഫിലും നമ്മൾ കാണാറുണ്ട്. ഇൻ കേസസ് ഓഫ് എനി അതർ എമർജൻസി, എൻജിനിൽ ഫയർ ഉണ്ടാവുകയോ മറ്റു വിങ്സിന് തകരാറുണ്ടാവുകയോ ഉണ്ടായാൽ തന്നെ നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടിയും എമർജൻസി ലാൻഡിങ് ചെയ്യുകയാണെങ്കിൽ